ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്സുമായിട്ടാണ്. നമ്മളെ വീട്ടിൽ വെച്ച് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ചുമ എന്ന് പറയുന്നത്. പലർക്കും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിട്ട് വരും. ചുമച്ച് ആ ചുമച്ച് പിന്നെ ന്യൂമോണിയ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ വരുന്നൊരു സംഭവമാണ്. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ നമ്മളത് ഉണ്ടാക്കി നമ്മുടെ ഒറ്റവട്ടം ഒരു തവണ കഴിക്കുമ്പോൾ തന്നെ അത് പൂർണ്ണമായിട്ടും മാറുന്ന ഒരു ചെറിയ ടിപ്സായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ വെച്ച് എല്ലാവർക്കും അത് തയ്യാറാക്കുന്നതാണ്. എങ്കിൽ പിന്നെ നമുക്കത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. എല്ലാവരും വീഡിയോ കണ്ടിരിക്കുക. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും എനിക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. എങ്കിൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം സുഹൃത്തുക്കളെ, ഞാനിത് ഉണ്ടാക്കി കാണിക്കാത്തതിൻ്റെ കാര്യം, എൻ്റെ കയ്യിൽ തേൻ എന്നുള്ള സംഭവമല്ല. വീട്ടിൽ തേനില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കി കാണിക്കാത്തത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് എനിക്ക് ഉണ്ടാക്കി കാണിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പം ഇതിനേക്കായി വേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉള്ളതായിരിക്കും. എല്ലാ വീട്ടിലും ഉള്ള സാധനമാണ് മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങ, നാരങ്ങ എല്ലാ വീട്ടിലും കാണുമല്ലോ, നാരങ്ങ, പിന്നെ തേൻ. ഇത് മൂന്നുമാണ് വേണ്ടത്. നമ്മൾ ഇതുണ്ടാക്കുന്നതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുക. മഞ്ഞൾപ്പൊടി എടുത്തതിന് ശേഷം ആ ഒരു നാരങ്ങയുടെ പകുതി കണ്ടിച്ച് അരഭാഗം എടുക്കുമ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ പിഴിഞ്ഞെടുക്കാം. അര പീസ് നാരങ്ങയുടെ നീര് 2 ടീസ്പൂണായിട്ട് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിക്കുക. നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക. സംഭവം തീർന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂട്ട്. ഇത് നമ്മൾ ഒരു നേരം കഴിക്കാവുന്നതാണ്. ആ ഒരു നേരം കഴിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഇത് എനിക്കൊരാൾ പറഞ്ഞു തന്നെയാണ്. അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്ന് കേട്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ വളരെ സിമ്പിളാണ്. നമ്മുടെ എല്ലാ വീട്ടിലും ഉള്ള സംഭവങ്ങൾ തന്നെയാണ് ഇത് മൂന്നും. ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കുന്നതാണ്. നല്ല മാറ്റവും ഉണ്ടാകും. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.